കോട്ടുംപാടം പറമ്പ ഗവൺമെന്റ് യു പി സ്കൂൾ സമഗ്ര ശിക്ഷാ കേരളയുടെ സഹായത്തോടെ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ മാതൃകാ പ്രീ പ്രൈമറി വിദ്യാലയമായി മാറുന്നു. മാതൃകാ വിദ്യാലയം ഓഗസ്റ്റ് 13-ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൽ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. അതിന്റെ ഉദ്ഘാടനം നമുക്ക് നീണ്ടുപോയത് എന്താണെന്ന് വെച്ചാൽ അതിമേ എസ് കെന്റെ ഫണ്ട് കഴിഞ്ഞതിന് ശേഷം പഞ്ചായത്തിന്റെ കുറച്ച് ഫണ്ടും കൂടി വെച്ചിട്ട് ഒന്നും കൂടി മനോഹരമാക്കാൻ ഞങ്ങൾ ശ്രമം നടത്തിയതാണ്. പക്ഷെ അതിന്റെ ഒരു തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ എന്താണെങ്കിലും നമുക്ക് ഈ കിട്ടിയ ഈ പിന്നെ ഈ ഹൈടെക് ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മുടെ സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നിരവധി പൊതുവിദ്യാലയങ്ങളും അതുപോലെ പ്രീ പ്രൈമറികളൊക്കെ മികവിന്റെ കേന്ദ്രങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെയൊക്കെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പ്രീ പ്രൈമറി വിദ്യാലയത്തെ മോഡൽ പ്രീ പ്രൈമറി വിദ്യാലയമായി ഉയർത്തുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പറമ്പ ഗവൺമെന്റ് യു പി സ്കൂളിലും സമഗ്ര ശിക്ഷാ കേരള 15 ലക്ഷം രൂപ അനുവദിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ എംഎൽഎ പി വി അൻവർ അധ്യക്ഷത വഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പറമ്പ ഗവൺമെന്റ് യു പി സ്കൂളിൽ വിപുലമായ സ്വാഗത സംഘം രൂപീകരണ യോഗം ചേർന്നു. സ്കൂളിൽ വെച്ച് നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ എൻ പ്രദീപ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് കെ മുഹമ്മദ് റാഫി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അനിത രാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ രാജൻ, സമഗ്ര ശിക്ഷാ കേരള ഡി പി ഒ സുരേഷ് കൊളശ്ശേരി, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ, വാർഡ് മെമ്പർമാരായ സി സത്യൻ, അബ്ദുൾ റസാഖ് തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന പരിപാടിയുടെ വിജയത്തിനായി ഫിനാൻസ്, പ്രോഗ്രാം, പബ്ലിസിറ്റി, സ്റ്റേജ് ആന്റ് ഡെക്കറേഷൻ, റിസപ്ഷൻ ആന്റ് റിഫ്രഷ്മെന്റ് തുടങ്ങിയ കമ്മിറ്റികൾ രൂപീകരിച്ചു. സ്വന്തം ന്യൂസ്, പൂക്കോട്ടുംപാടം. ചാർജ് വർധനയില്ലാത്ത ഇന്റർനെറ്റ്, സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.